കഫ് സിറപ്പ് കഴിച്ചുള്ള കുട്ടികളുടെ മരണത്തിന്റെ നടുക്കവും ആഘാതവും വലിയ രീതിയിലാണ്. എന്താണ് സംഭവിച്ചത് എന്നത് വലിയ രീതിയിൽ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. ഈ കുട്ടികളുടെ മരണത്തിന് കാരണമായത് കോൾഡറിഫ് എന്ന കഫ് സിറപ്പാണ്. എന്തുകൊണ്ടാണ് ഈ മരുന്ന് മരണത്തിന് വരെ കാരണമായത്? കേരളം ഉൾപ്പെടെ കൈക്കൊണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. ചുമയ്ക്കുള്ള മരുന്ന് കഴിച്ച മധ്യപ്രദേശിലും അതേപോലെ രാജസ്ഥാനിലും കുട്ടികൾ മരണപ്പെട്ടതോടെ പല സംസ്ഥാനങ്ങളും അതീവ ജാഗ്രതയിലാണ്. കോൾഡറിഫ് എന്ന കഫ് സിറപ്പാണ് ഇവിടെ പ്രധാന വില്ലൻ. മരുന്ന് കഴിച്ചതിന് പിന്നാലെ കുഞ്ഞുങ്ങൾക്ക് പനി വരികയും അതേപോലെ വൃക്ക തകരാറുണ്ടായി മരണത്തിന് കാരണമാവുകയും ചെയ്തു. എന്താണ് ഈ കോൾഡറിഫ് സിറപ്പിന്റെ പ്രശ്നം? അതിലേക്ക് വരികയാണെങ്കിൽ തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തെ ശ്രേസൻ ഫാർമസ്യൂട്ടിക്കലാണ് ഈ മരുന്ന് നിർമ്മിക്കുന്നത്. മരുന്നിന്റെ സാമ്പിൾ എടുത്ത് നടത്തിയ പരിശോധനയിൽ മരുന്നിന്റെ ഒരു ബാച്ച്, അതായത് SR13 ബാച്ചിൽ 48.6% ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തി. ഇതൊരു വിഷരാസവസ്തുവാണ്. പോളിസ്റ്റർ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനും അതേപോലെ കൂളന്റുകൾക്കുമൊക്കെ വേണ്ടിയാണ് ഈ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കുന്നത്. ഇത് മനുഷ്യ ശരീരത്തിൽ എത്തിയാൽ വലിയ അപകടമാണ്. ഗുരുതരമായ വൃക്ക തകരാറുണ്ടാകും, മരണത്തിന് വരെ കാരണമാകും. ഈ കോൾഡറിഫ് കുടിച്ച കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചതും ഇതുതന്നെയാണ്. മധ്യപ്രദേശിലും തെലങ്കാനയിലും തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഈ കോൾഡറിഫ് വിൽപ്പന നിർത്തിയിട്ടുണ്ട്. പ്രശ്നം കണ്ടെത്തിയ SR13 ബാച്ച് കേരളത്തിൽ വിൽപ്പന നടത്തിയിട്ടില്ല എന്നും സുരക്ഷയെ കരുതിയാണ് തീരുമാനമെന്നുമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ കർശനമായ പരിശോധനയും തുടരുന്നുണ്ട്. ഈ കോൾഡറിഫിന്റെയും മറ്റ് ചുമ മരുന്നുകളുടെയും സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ കഫ് സിറപ്പ് നൽകാൻ പാടില്ല എന്ന് കേരള സർക്കാരും കർശനമായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡോക്ടർമാരും ഇത് പ്രിസ്ക്രൈബ് ചെയ്യരുത്, അഥവാ അത്തരത്തിൽ മരുന്ന് കുറിപ്പടി വന്നാലും ചുമയ്ക്കുള്ള മരുന്ന് നൽകരുത് എന്ന് മെഡിക്കൽ സ്റ്റോറുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ചുമയ്ക്കുള്ള സിറപ്പ് നൽകുന്നുവെങ്കിൽ നിരീക്ഷണം ശക്തമാക്കാനും ആരോഗ്യ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.